ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 9 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങൾ. അധാർമിക സമ്പത്തിനെ കുറിച്ച് ക്രിസ്തു പറയുന്നത് ഇപ്രകാരമാണ്: അധാർമിക സമ്പത്തുകൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചുകൊള്ളുവിൻ. അത് നിങ്ങളെ കൈവടിയുമ്പോൾ അവർ നിങ്ങളെ നിത്യതയുടെ കൂടാരങ്ങളിൽ സ്വീകരിക്കുമെന്ന്. സമ്പത്ത് കൈകാര്യം ചെയ്യാൻ രണ്ട് വഴികളുണ്ട്. ആദ്യത്തേത് നിത്യതയിലേക്കുള്ള യാത്രയിൽ നമ്മെ സഹായിക്കാൻ കഴിയുന്ന വിധം. അത് ആദിമ ക്രൈസ്തവ സഭയുടെ അരൂപിയാണ്. വചനം സാക്ഷ്യപ്പെടുത്തുക, അവർ തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം പൊതുവായി കരുതി എന്നാണല്ലോ. ധനവാൻ ഈ ലോകത്തിൽ ദരിദ്രരെ സഹായിക്കുന്നു, ദരിദ്രർ പരലോകത്ത് ധനവാന്മാരെയും എന്നൊരു സംസാരം ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിലെ റബ്ബിമാർക്കിടയിൽ പ്രചരിച്ചിരുന്നത്രേ. രണ്ടാമത്തേത് ഈ ലോക ജീവിതത്തിന് മാത്രം ഉതകുന്ന വിധം സമ്പാദ്യത്തെ ഉപയോഗിക്കുന്നതാണ്. സുവിശേഷത്തിലെ ഭോഷനായ ധനികനെ പോലെ അവൻ്റെ ഗോതമ്പ് വയലുകൾ സമൃദ്ധമായ വിളവ് പുറപ്പെടുവിച്ചപ്പോൾ അവൻ ചിന്തിച്ചത് തൻ്റെ അറപ്പുരകളെക്കുറിച്ച് മാത്രമാണ്. അത് വലുതാക്കുന്നതിനെക്കുറിച്ചും തിന്നുകുടിച്ച് ആനന്ദിക്കുന്നതിനെക്കുറിച്ചും മാത്രമാണ് അവൻ ചിന്തിച്ചത്. യഥാർത്ഥ സമ്പാദ്യമെന്നത് കൂട്ടിവെക്കുന്നതിലല്ല, മറിച്ച് വിട്ടു നൽകുന്നതിലാണ് എന്ന് വചനമോർമ്മപ്പെടുത്തുന്നു. നിത്യതയുടെ ഭവനങ്ങളിലേക്ക് നമ്മെ സ്വീകരിക്കാൻ കഴിയുന്നവർക്ക് വേണ്ടിയാണ് ഈ ഭൂമിയിൽ സമ്പത്ത് ചിലവഴിക്കേണ്ടത് എന്ന് വചനസാരം. സുവിശേഷത്തിൻ്റെ 2-ാം ഭാഗം വിശ്വസ്തതയെക്കുറിച്ചാണ്. അടിമവേലയും അടിമക്കച്ചവടവും നിലനിന്നിരുന്ന ഒരു സംസ്കാരത്തിലാണ് ക്രിസ്തു ഇപ്രകാരം പറയുക: ഒരു ഭൃത്യന് 2 യജമാനന്മാരെ സേവിക്കുക സാധ്യമല്ല. അടിമകൾ പലപ്പോഴും കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. എന്നാലും അടിമകൾക്ക് ഒരു സമയം 2 യജമാനന്മാരുടെ ദാസ്യവൃത്തി ചെയ്യാനാവില്ല. അവൻ്റെ മുഴുവൻ സമയവും അവൻ്റെ മുഴുവൻ കഴിവുകളും ഒരുപക്ഷെ ജീവിതം മുഴുവനും അവൻ ചിലവഴിക്കേണ്ടത് അവൻ്റെ യജമാനന് വേണ്ടിയാണ്. അതല്ലാതെ മറ്റൊരു സാധ്യത പോലുമില്ല ഒരടിമയുടെ ജീവിതത്തിൽ. പൂർണ്ണമായും യജമാനന് സ്വന്തമാണ് അവൻ. ഒരു ഭൃത്യൻ ഒരേ സമയം 2 യജമാനന്മാരെ സേവിക്കാൻ സാധ്യമല്ല എന്ന് ക്രിസ്തു പറയുമ്പോൾ അതിനർത്ഥം ദൈവത്തെ ശുശ്രൂഷിക്കാൻ ഇറങ്ങുന്നവർക്ക് മുമ്പിൽ മറ്റൊരു സാധ്യതയും അവശേഷിക്കുന്നില്ല എന്നാണ്. അവൻ്റെ സമയം, കഴിവ്, ഒരുപക്ഷെ ജീവിതം മുഴുവനും ദൈവത്തിനു വേണ്ടി ചിലവഴിക്കപ്പെടേണ്ടതാണ് എന്നാണ്. കൂട്ടിവെച്ച സമ്പാദ്യങ്ങളുടെ കണക്കെടുക്കുമ്പോൾ നിത്യജീവിതത്തിനു വേണ്ടി ഞാൻ ചിലവഴിച്ചതിൻ്റെ കണക്ക് കൂടിയെടുക്കുന്നത് നല്ലതാണ്. വചനം ചോദിക്കുക ഇപ്രകാരമാണല്ലോ: ഈ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്തു പ്രയോജനം? ഈ ലോക ജീവിതത്തിൽ ഞാൻ സേവിക്കുന്നത് ഏത് യജമാനനെയാണ്? ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.